ഞാൻ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് വിന്താലിയാണ്. ഇതിന് എരിവിറച്ചി എന്നും പറയും. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 കിലോ പോത്തിറച്ചിയാണ്. അത് ചെറുതായി സ്ലൈസ് ചെയ്തരിഞ്ഞതാണ്. ഈ രീതിയിൽ വേണം ഇത് കട്ട് ചെയ്യാൻ. നല്ല നെയ്യൊക്കെ ഉള്ള ഇറച്ചിയാണ് ഇതുണ്ടാക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഉപ്പ്, ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു സവാള നീളത്തിലരിഞ്ഞത്, അരക്കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, 3 ചുള വെളുത്തുള്ളി പൊളിച്ചത്, കറിവേപ്പില, ഗരം മസാല പൊടി, കടുക് 3 ടേബിൾ സ്പൂൺ കടുക് മിക്സിയിൽ പൊടിച്ചത്, വെളിച്ചെണ്ണ, വിനീഗർ, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വിന്താലി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. അടുത്തായിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കടുക് ഇടാം. അത് കഴിഞ്ഞ് അതിലേക്ക് പച്ചമുളക് ഇട്ടു, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഇത്രയും നമുക്കൊന്ന് പതുക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ അത്രയും ചേരുവകൾ അരച്ചെടുത്തു. ഒത്തിരി അരഞ്ഞു പോകരുത്, പതുക്കെ ഒന്ന് കറക്കിയാൽ മാത്രം മതി. ഇത് ഈ രീതിയിൽ അരച്ചെടുത്താൽ മതി. വിന്താലി മൺചട്ടിയിൽ ഉണ്ടാക്കുവാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് മൺചട്ടിയാണ്. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ അരച്ച ഇത് നമുക്ക് ഇതിലോട്ടിടാം. അതിനുശേഷം ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പ്, നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിടുക. അതിനുശേഷം ഗരം മസാല പൊടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് മൊത്തം ഇട്ടിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, വെളിച്ചെണ്ണ അതിലോട്ട് ഒഴിക്കാം. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൽ തന്നെ നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ എടുത്ത് അതിൽ തന്നെ അളന്ന് നമുക്ക് അത്രയും വിനീഗർ ഒഴിക്കാം. വിനീഗറാണ് ഇതിൻ്റെ പ്രധാനം. എന്നിട്ട് ഇതും കൂടെ ഒഴിച്ച് നമുക്ക് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൈ കൊണ്ട് തന്നെ ഈ മസാലകളെല്ലാം കൂടെ അതിൽ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പോത്തിറച്ചി ഇടാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം. ഈ അരപ്പെല്ലാ ഇറച്ചിയിലും നന്നായിട്ട് ചേർക്കണം. ഇങ്ങനെ ഇളക്കി ഈ മസാല എല്ലാം ഈ ഇറച്ചിയിൽ നന്നായിട്ട് പുരട്ടി ഒരു അരമണിക്കൂർ ഇത് പോണക്ക് നന്നായിട്ട് പുരട്ടി നമുക്ക് ഇങ്ങനെ പൊത്തി മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്ക് പാകം ചെയ്യാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ വിന്താലു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലോട്ട് നമുക്കിനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കയ്യിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് അധികമുണ്ട്, അതുകൊണ്ട് ഇളക്കാൻ പാടാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക്
ഗ്യാസ് ഓൺ ചെയ്യാം. ഇളക്കി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളാക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിലിടുക. അതിനുശേഷം തീ കുറച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇറച്ചി വേവിക്കുക. ഇറച്ചി വെന്ത് വരുന്നതാണ് അതിൻ്റെ പാകം. നമ്മുടെ ബിന്ദാലു ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അതാണ് ചിലപ്പോൾ അടിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇറച്ചി വേവുന്നത് വരെ വേവിക്കാം. അപ്പോൾ നമ്മുടെ ബിന്ദാലു റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല കൊഴുപ്പ് കുറുകി നല്ല ഇതിലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ, പുളിയും ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഉപ്പൊക്കെ നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ബിന്ദാലു ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം. ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടി വരും. ഫ്രിഡ്ജിൽ കുറേ ദിവസങ്ങൾ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. എടുക്കുമ്പോൾ മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.